കഴിക്കട്ടെ, നിങ്ങൾ കഴിക്കണമേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ കാണുന്ന ടിക്കറ്റുകൾ മാത്രം ഈ അല്പം കഴിയട്ടെ. ഇതൊക്കെ വേദിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല ടിക്കറ്റുകൾ ലഭിച്ചെന്ന് വരില്ല. ഭാരതത്തിലെ ഒരു വീക്കിലെ ടിക്കറ്റുകളും ഇന്നോളം വാഗ്ദാനം ചെയ്തിട്ടില്ലാത്ത ഒരു ഭീമമായ സംഖ്യ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ഭാഗ്യക്കുറി പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് കുതിക്കുകയാണ്. നാളത്തെ ഭാഗ്യം കേരളത്തിന് സമയമായി നാളെയാണ് നറുക്കെടുപ്പ്. നാളെയാണ് കേരള ഭാഗ്യക്കുറി, കേരള സംസ്ഥാന ഭാഗ്യക്കുറി നറുക്കെടുപ്പിന് സമയമായി നാളെയാണ് ഭാഗ്യക്കുറി. നാളത്തെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ കഴിക്കണമേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ കാണുന്ന ടിക്കറ്റുകൾ മാത്രം ഈ അല്പം കഴിയട്ടെ. ഇതൊക്കെ വേദിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല ടിക്കറ്റുകൾ ലഭിച്ചെന്ന് വരില്ല. ഭാരതത്തിലെ ഒരു വീക്കിലെ ടിക്കറ്റുകളും ഇന്നോളം വാഗ്ദാനം ചെയ്തിട്ടില്ലാത്ത ഒരു ഭീമമായ സംഖ്യ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ഭാഗ്യക്കുറി പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് കുതിക്കുകയാണ്. നാളത്തെ ഭാഗ്യം കേരളത്തിന് സമയമായി നാളെയാണ് നറുക്കെടുപ്പ്. നാളെയാണ് കേരള ഭാഗ്യക്കുറി, കേരള സംസ്ഥാന ഭാഗ്യക്കുറി നറുക്കെടുപ്പിന് സമയമായി നാളെയാണ് ഭാഗ്യക്കുറി. നാളത്തെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ കഴിക്കണമേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ കാണുന്ന ടിക്കറ്റുകൾ മാത്രം ഈ അല്പം കഴിയട്ടെ. ഇതൊക്കെ വേദിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല ടിക്കറ്റുകൾ ലഭിച്ചെന്ന് വരില്ല. ഭാരതത്തിലെ ഒരു വീക്കിലെ ടിക്കറ്റുകളും ഇന്നോളം വാഗ്ദാനം ചെയ്തിട്ടില്ലാത്ത ഒരു ഭീമമായ സംഖ്യ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ഭാഗ്യക്കുറി പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് കുതിക്കുകയാണ്. നാളത്തെ ഭാഗ്യം കേരളത്തിന് സമയമായി നാളെയാണ് നറുക്കെടുപ്പ്. നാളെയാണ് കേരള ഭാഗ്യക്കുറി, കേരള സംസ്ഥാന ഭാഗ്യക്കുറി നറുക്കെടുപ്പിന് സമയമായി നാളെയാണ് ഭാഗ്യക്കുറി.